ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാൻസ് വേർഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുബൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് പുറത്തുനിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന കുബൂസ് അതേ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അറേബ്യൻ ഡിഷസിൻ്റെയൊക്കെ കൂടെ നമുക്ക് പുറത്തൊക്കെ പോയി കഴിക്കുന്ന സമയത്ത് കുബൂസ് കിട്ടാറുണ്ട്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് നമ്മൾ വീട്ടിലുണ്ടാക്കിയാലും കിട്ടുന്നത്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കുബൂസ് വീട്ടിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് മിസ് ചെയ്യാതെ കാണാം. അപ്പോൾ നമുക്ക് കുബൂസിൻ്റെ റെസിപ്പിയിലേക്ക് കിടക്കാം. ഞാനിപ്പോൾ ഇവിടെ 3 കപ്പ് മൈദ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പകുതി 1.5 കപ്പ് വെച്ചിട്ടും ചെയ്തെടുക്കാം. നമുക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് 3 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്. ഇത് 2 ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ സാധാരണ വലിയ തരിയുള്ള ടൈപ്പ് ഈസ്റ്റ് ആണെങ്കിൽ കുറച്ച് സമയം അത് ഫെർമെൻറ്റേഷൻ വേണ്ടിയിട്ട് പാലിലോ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലോ ചെറിയ ചൂടുള്ള വെള്ളത്തിലോ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് വേണം നിങ്ങൾ ആഡ് ചെയ്യാൻ. ഇനി ഞാനിതിലേക്ക് 3 ടീസ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 3 ടീസ്പൂൺ ഒലീവ് ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ, ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല. ഒലീവ് ഓയിലാണ് കുറച്ചും കൂടി നല്ലത്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് ഓയിലാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ആഡ് ചെയ്യാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് നല്ലോണം കുഴച്ചെടുക്കാനുള്ളതാണ്. ഇനി നമ്മളിത് കുഴച്ചെടുക്കുന്നത് ചെറിയ ചൂടുള്ള വെള്ളത്തിലാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ പകരമായിട്ട് പാല് വേണമെങ്കിലും യൂസ് ചെയ്യാം. ആ പൊടിയെടുത്ത പാത്രത്തിൽ തന്നെ വെള്ളം എടുത്തുകൊണ്ടാണ് അതിൻ്റെ കളർ അങ്ങനെ വന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഞാനിവിടെ ഒരു 1/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനനുസരിച്ച് ചിലപ്പം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ഇത് കുഴച്ചെടുക്കുന്നത്. അത്രത്തോളം ടൈറ്റ് ആവണമെന്നില്ല, കുറച്ച് ലൂസായിട്ട്, എന്നാൽ ഒരുപാട് ലൂസാവാൻ പാടില്ല. നമുക്കിത് പരത്തിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി ആവുന്നത് വരെ നമുക്കിത് നല്ലോണം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ മാവിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസി, ഒരുപാട് തിക്കല്ല എന്നാൽ നമുക്ക് നല്ല ലൂസായിട്ടുമല്ല, ആ ഒരു കൺസിസ്റ്റൻസിയാണ് ഈ കുബൂസിന് വേണ്ടിയിട്ട് മാവ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി നമ്മളിതൊരു 10 മിനിറ്റോളം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്കൊരു ട്രേയിലേക്ക് മാറ്റാം. കുറച്ചും കൂടി ഈസി ആയിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ട്രേയിലേക്ക് മാറ്റിയിട്ട് നമുക്കൊരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ കുബൂസ് നല്ല സോഫ്റ്റ് ആവുന്നതും അതുപോലെ പൊങ്ങി വരാനും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ നന്നായിട്ട് പൊങ്ങി കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ഒരു 10 മിനിറ്റോളം തന്നെ കുഴച്ചെടുക്കുക. നമ്മുടെ കുബൂസിനുള്ള ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു 2 മണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. മിനിമം ഒരു 2 മണിക്കൂറെങ്കിലും വെക്കണം. എന്നാലേ നമുക്കിത് നന്നായിട്ട് പൊങ്ങി കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഏതൊരു പാത്രത്തിലാണ് വെക്കുന്നത് അതിൽ നന്നായിട്ട് ഓയിൽ ഒഴിച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഈ ഡോയും നന്നായിട്ടൊന്ന് ഓയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു നനഞ്ഞ തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു അടപ്പ് വെച്ചിട്ടോ ഇത് അടച്ച് വെക്കാം. എന്നിട്ടൊരു 2 മണിക്കൂർ നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമുക്ക് കുബൂസ് പരത്തിയെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം നമ്മൾ വെച്ച ആ ഒരു സൈസിലല്ല, അതിൻ്റെ ഡബിളായിട്ട് ഈ ഒരു കുബൂസ് പൊങ്ങി വന്നിട്ടുണ്ട്. കുബൂസിൻ്റെ ഡോ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ ചെയ്തതുപോലെ തന്നെ കുറച്ച് സമയം ഒന്ന് കുഴച്ചെടുക്കണം. ഒരുപാട് ടൈമൊന്നും ഇല്ലെങ്കിലും ഒന്ന് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. അതിന് ശേഷമാണ് നമ്മളിത് പരത്തിയെടുക്കേണ്ടത്. നന്നായിട്ട് കുഴച്ചെടുത്ത ശേഷം നമുക്കിതുപോലെ ഓരോ റോൾസ് ആക്കിയിട്ട് മാറ്റി വയ്ക്കാം. ഒരു അത്യാവശ്യം വലിയ ബോൾസ് ആയിട്ടാണ് നമ്മൾ കുബൂസിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഏകദേശം ഒരു 10-15 കുബൂസാണ് ഈ ഒരു 3 ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇതുപോലെ ഓരോ പോർഷൻസ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഓരോ പോർഷൻസ് ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് നന്നായിട്ട് പരത്തുമ്പോൾ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് ഉള്ളിലോട്ട് ഇങ്ങനെ മടക്കി ഓരോ ബോളാക്കിയിട്ട് ഇതുപോലെ വെക്കാം.
അങ്ങനെ ആകുമ്പോൾ നമുക്ക് പരത്തുന്ന സമയത്ത് കുറച്ചും കൂടി ഈസിയാണ്, നല്ല ഷേപ്പായിട്ട് പരത്താൻ പറ്റും. എല്ലാം ഇങ്ങനെ ചെയ്ത ശേഷം നമുക്ക് ഒരു നനഞ്ഞ ടവൽ ഇതിൻ്റെ മുകളിലിടണം. ഒരു ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്, എന്നാലേ നമ്മുടേത് ഡ്രൈ ആയി പോവാതിരിക്കുകയുള്ളൂ. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് ആ കുബൂസ് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ ബോൾസും ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തതിന് ശേഷം ഒരു നനഞ്ഞ ടവലിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ ബോൾസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമുക്ക് നനഞ്ഞ ഒരു ടവൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഓരോ ബോൾസ് വീതം എടുത്തിട്ട് പരത്തി തുടങ്ങാം. ഇത് ഒരുപാട് തിന്നായിട്ട് നമ്മൾ പരത്തി എടുക്കരുത്, എന്നാൽ നല്ലോണം തിക്കും ആവരുത്. ഏകദേശം ഒരു മീഡിയം തിക്നെസ്സിൽ വേണം നമ്മളിത് പരത്തിയെടുക്കാൻ. ഒരുപാട് തിന്നായി പോയാൽ നമ്മൾ ചപ്പാത്തിയൊക്കെ കഴിക്കുന്ന ആ ഒരു ടൈപ്പായി പോവും. തിക്നെസ് കൂടിക്കഴിഞ്ഞാൽ അതൊന്നും വേവാതിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ തിക്നെസ്സിൻ്റെ കാര്യം ശ്രദ്ധിക്കുക. ഒരു മീഡിയം തിക്നെസ്സിൽ നമ്മളിത് പരത്തിയെടുക്കുക. എന്നിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് പരത്തുകയും ചുടുകയൊക്കെ ഒപ്പമാണ് ചെയ്യുന്നത്. പരത്തി ഒരുപാട് സമയം വെക്കുന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ ഒരു നനഞ്ഞ ടവലിട്ടിട്ട് വേണം വെക്കാൻ, അല്ലെങ്കിൽ നമുക്കിത് ഡ്രൈ ആയി പോവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ട്രേയിലേക്ക് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ നനഞ്ഞ ടവലിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 2-3 പരത്തിയതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നും ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുക്കാം. ഞാനൊരു നനഞ്ഞ ടവൽ അതിൻ്റെ മുകളിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്ന് ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. നമ്മൾ ചപ്പാത്തിയും പത്തിരിയൊക്കെ ചുടുന്നത് പോലെ തന്നെയാണ് കുബൂസും ചുട്ടെടുക്കുന്നത്. പെട്ടെന്ന് മറിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ഒരു സൈഡിലൊക്കെ ബബിൾസൊക്കെ വന്നിട്ട് പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ 2 പ്രാവശ്യം ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ചട്ടകം വെച്ചിട്ട് ഇതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ബബിൾസൊക്കെ നന്നായിട്ട് വരുന്നത് കാണാം. നല്ലോണം പൊങ്ങി വരാൻ ഹെൽപ്പ് ചെയ്യും ചട്ടകം വെച്ചിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കുബൂസ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു സൈഡിൽ നല്ലോണം കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. കറക്റ്റായിട്ടുണ്ട്. നമുക്കിതിനെ മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള കുബൂസും കൂടെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ കുബൂസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് പൊങ്ങി വന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുബൂസ് ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ ഒന്ന് അറിയിക്കുക. ഒരുവിധം എല്ലാ കമൻസിനും ഞാൻ റിപ്ലൈ തരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനിയും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വീഡിയോസൊക്കെ കാണുക, ഷെയർ ചെയ്യുക. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.